Hi viewers, you are at the Crown Plaza Hotel in Kochi and you are with Chef Rajiv at the Trilogy restaurant at this hotel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഡിഷാണ് കോൺ ക്രസ്റ്റഡ് വെജിറ്റബിൾ കേക്ക്. അത് ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമായിട്ട് ശ്രദ്ധിക്കാം. ഇതിന് വേണ്ടത് നമുക്ക് കോൺ കേർണൽസ്. ഇത് നമുക്ക് ഫ്രോസൺ കോൺ കേർണൽസ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടും. കുറച്ച് ഗ്രീൻ പീസ്, പിന്നെ കുറച്ച് ഓണിയൻ, ഒരു ഹാഫ് ഓണിയൻ ചോപ്പ് ചെയ്തത്, ഗാർലിക് ചോപ്ഡ്, ക്യാരറ്റ് ചോപ്ഡ്, പിന്നെ കുറച്ച് സ്പൈസസ്, ചില്ലി പൗഡർ, ടേമറിക് പൗഡർ, ഗ്രീൻ ചില്ലി ചോപ്ഡ് ആൻഡ് ചോപ്പ് കൊറിയാണ്ടർ ലീവ്സ്. ഇതിൻ്റെ കൂടെ മാഷ് പൊട്ടാറ്റോയും യൂസ് ചെയ്യുന്നതാണ്. ഈ മാഷ് ഇത് പൊട്ടാറ്റോ ഞാൻ ഓൾറെഡി മാഷ് ചെയ്താണ്. ഇത് മാഷ് ചെയ്യാൻ പൊട്ടാറ്റോ നമ്മൾ നോർമൽ പൊട്ടാറ്റോ പീൽ ചെയ്ത് കുറച്ച് ഡൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ബോയിലിംഗ് വാട്ടറിൽ, കുറച്ച് സോൾട്ടഡ് ബോയിലിംഗ് വാട്ടറിൽ ബോയിൽ ചെയ്തെടുക്കുക. പൊട്ടാറ്റോ കൈ കൊണ്ട് പിടിക്കുമ്പോൾ അത് ഉടഞ്ഞു വരുമ്പോൾ അത് റെഡിയായി. അത് ഒന്ന് കുറച്ച് സ്ട്രെയിൻ ചെയ്തിട്ട് അതിൻ്റെ ആ സ്റ്റീമെല്ലാം പോകുന്ന വരെ വച്ചിട്ട് ചൂടായിരിക്കുമ്പോൾ തന്നെ ഒന്ന് ഫോർക്ക് വെച്ച് ഒന്ന് മാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാഷ് പൊട്ടാറ്റോ റെഡിയായി. അത് വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സോ ആദ്യമായിട്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ, വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഓലിവ് ഓയിൽ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഓയിൽ ഒഴിക്കുക. പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെച്ച ഓണിയൻസ് ആഡ് ചെയ്യാം. സോ ഓണിയൻ ഒന്ന് സോട്ടേ ആയി കഴിയുമ്പോൾ ഇതിൽ ഈ ഓണിയൻ ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് സോട്ടേ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒന്ന് ലൈറ്റായി അതിൻ്റെ കളറെല്ലാം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചോപ്പ് ഗാർലിക് ആഡ് ചെയ്യാം. ചൂടി ഓയിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ഗാർലിക്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് അതിൻ്റെ ആ റോ സ്മെൽ പോകുന്നവരെ ഒന്ന് സോട്ട് ചെയ്യണം. അതിലേക്ക് നമുക്ക് നമ്മൾ ചോപ്പ് ചെയ്ത ചില്ലി, ഗ്രീൻ ചില്ലി നമുക്ക് ആഡ് ചെയ്യാം. ഗ്രീൻ ചില്ലി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാരറ്റ്, ചോപ്പ് ക്യാരറ്റ് ആഡ് ചെയ്യാം. ഇനി കുറച്ച് സോൾട്ടും പെപ്പറും. അതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ്. ഇതിൽ ഞാൻ കുറച്ച് കോൺ കേർണൽസ്. ഇതൊന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അപ്പം നമ്മുടെ ഗ്രീൻ പീസും കോൺ എല്ലാം ഒന്ന് ക്രഷായി കഴിയുമ്പോൾ നമുക്ക് ഫയറിൽ നിന്ന് മാറ്റിയിട്ട് ചില്ലി പൗഡർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഇടാം. നമ്മൾ ഓൾറെഡി ഗ്രീൻ ചില്ലി ഇട്ടതാണ്, അപ്പോൾ അത് വേണമെന്നില്ല. കുറച്ച് ഇടുക, എന്നിട്ട് ഒന്നും കൂടി ഒന്ന് സോട്ട് ചെയ്യുക. ടേമറിക് പൗഡർ കുറച്ചിടുക. അതൊന്ന് സോട്ട് ചെയ്യുക ഒരു ഒരു മിനിറ്റ്. അപ്പോൾ അതിൻ്റെ ആ റോ ടേസ്റ്റ് എല്ലാം പോകുന്നവരെ ഇതിലേക്ക് മാഷ് പൊട്ടിട്ട് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യുക. ഒരു വേറൊരു ബോൾ എടുത്തിട്ട് കൊറിയാണ്ടർ ലീവ്സ് ചോപ്പ് ചെയ്ത് വെച്ച് കൊറിയാണ്ടർ ലീവ്സ് അതിലേക്ക് ആഡ് ചെയ്യാം. ഈ ശ്രദ്ധിക്കാനുള്ളത് മാഷ് പൊട്ടാറ്റോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഇത് ഹീറ്റ് ചെയ്യാതിരിക്കുക, ബിക്കോസ് പൊട്ടാറ്റോ പിന്നെ അത് ഭയങ്കര സ്റ്റിക്കിയും ആയി വരും. അതുകൊണ്ട് പൊട്ടാറ്റോ തണുത്താണെങ്കിലും കുഴപ്പമില്ല, മിക്സ് ചെയ്യുക ശരിക്കും ഫയറിൽ നിന്ന് മാറ്റി. ഇനി നമുക്കിത് ചെറിയ ബോൾസായിട്ട് ഉണ്ടാക്കി ബോൾസായിട്ട് തിരിക്കാം. കേക്കിൻ്റെ ബോൾസായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ക്രംബ് ചെയ്യണം. ക്രംബ് ചെയ്യാൻ ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ കുറച്ച് കോൺഫ്ലേക്സും കൂടി ബ്രെഡ് ക്രംസിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ ഹാഫ് ബ്രെഡ് ക്രംസും ഹാഫ് കോൺഫ്ലേക്സും എടുക്കുക. പാൻ ബോളിൽ ബ്രെഡ് ക്രംസ്, നമ്മുടെ കോൺഫ്ലേക്സ് ലൈറ്റായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്യുക. ഓവർ ക്രഷ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യം രണ്ട് മുട്ട പൊട്ടിച്ചതാണ്. ഓക്കെ, ഇനി ഇത് ആദ്യമായിട്ട് നമുക്ക് ഫ്ലവറിലിടാം. ഫ്ലവറിലിട്ടിട്ട് ഇതുമാതിരി ഏത് കട്ട്ലെറ്റും ഏത് കേക്ക് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ആദ്യം ഒന്ന് ഫ്ലവറിൽ കോട്ട് ചെയ്യണം. ബിക്കോസ് അത് ആ ബാറ്റർ അല്ലെങ്കിൽ ആ ബ്രെഡ് ക്രംസ് ശരിക്കും അതുമേ കോട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നേരെ എഗ്ഗിലേക്ക് ഇടാം. എന്നിട്ട് ശരിക്കും ഒന്ന് എഗ്ഗ് ഒന്ന് കോട്ട് ചെയ്യുക, റോൾ ചെയ്യുക അതിനകത്ത്. ഇത് നമുക്ക് ഈ ക്രംബ് മിക്സിലേക്ക് ആഡ് ചെയ്യാം.
കുറച്ച് കോൺഫ്ലേക്സും അതിൻ്റെ കോട്ടിങ്ങിൽ വരാൻ ശ്രദ്ധിക്കുക. വളരെ വളരെ ലഘുവായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ഡിഷാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് സെർവ് ചെയ്യാവുന്നതാണ്. ഫ്രൈ ചെയ്യാൻ റെഡിയായി ഓയില്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ആ കോൺഫ്ലേക്സിൻ്റെ ആ ഒരു കളർ, അതിന് നല്ലൊരു അപ്പിയറൻസ് ഈ കേക്കിന് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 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 മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ടെമ്പറേച്ചർ ഓവർ ആവാതിരിക്കാൻ, സ്മോക്കി ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കേക്ക് റെഡിയായി കഴിഞ്ഞു. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയി, ഓവർ ഡാർക്ക് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കേക്ക്സ് നമുക്ക് ട്രേയിലേക്ക് ഇടാം. അഗൈൻ ഒരു പേപ്പർ ഇട്ടിട്ട് ആ പേപ്പറിൽ ഡ്രെയിൻ ചെയ്യുകയാണെങ്കിൽ ആ ഓയിലെല്ലാം, എക്സ്ട്രാ ഓയിലെല്ലാം അതിൽ എടുക്കും. നമ്മുടെ കേക്ക് കോൺ ക്രസ്റ്റഡ് വെജിറ്റബിൾ കേക്ക് തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കെച്ചപ്പ് കൂട്ടി കഴിക്കാവുന്നതാണ്. ഓക്കെ, ഇത് യമ്മി കോൺ ക്രസ്റ്റഡ് വെജിറ്റബിൾ കേക്ക് സെർവ് വിത്ത് ടൊമാറ്റോ സോസ്.